ഗൈസ് ടോക്മാർ വ്ളോഗിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. ആ വീഡിയോ ആയിട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് എന്നാൽ മാത്രമേ ഞാൻ വീഡിയോ എനിക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ നേരെ വീഡിയോ ആയിട്ട് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇതായിട്ട് എത്താനായി ഇതിലെ കുറിച്ചാണ് പോയതമോ. സ്ഥലം പൊളിച്ച് സ്ഥലം എത്തിയിട്ടുണ്ട്. റൂമൊക്കെ ഇല്ല, അതാ ബാക്കാന്നത്. ഫ്രണ്ട്സ്, ഈ സ്ഥലം ചെറ്റുമ്പോൾ ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഇത്ര പാങ്ങുണ്ട് ഈ സ്ഥലം. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് എന്നാൽ മാത്രമേ ഞാൻ വീഡിയോ എനിക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ പുതിയൊരു കിടുക്കാച്ചി വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ബൈ.